हाई स्टूडेंट्स या अफसिया कोड़िकोड डिस्ट्रिक्ट मुख्य कारिशे भागत या क्लास एटाम क्लास मैथ्स एटाम क्लास मैथ्स फर्स्ट चैप्टर फर्स्ट चैप्टर एक्वल ट्रायंगल्स एक्वल ट्रायंगल्स ईक्वल सेम ईक्वल ट्रायंगल सेम ट्रायंगल्स अब अदा नमुक नोक फस्ट साइड्स एंड एंगल्स साइड्स एंगल्स साइड्स साइड्स इदम इदम अब ट्रायंगल साइड्स मून साइड्स अब साइड्स साइड साइड्स साइड्स इन एंगल ई रु लाइन टी भाग एंगल अब ई रु लाइन टी एंगि इत अब ई रु लाइन टी एंगि इत अब ई रु लाइन टी एंगि इत अब ट्रायंगल्स अब ट्रायंगल्स थ्री साइड्स एंड थ्री एंगल्स अल्ले नमुक ओके इन नोकू ट्रायंगल्स साइड्स लेंथ नमुक नमुक ट्रायंगल्स नमुक वर कहूल नोक नमुक मून थ्री साइड्स नमुक ट्रायंगल अल्ले अब थ्री साइड्स नमुक और ट्रायंगल नमुक वर कहूँ अल नोक फोर सेंटी आ साइड्स फोर सेंटीमीटर फाइव सेंटीमीटर सेवन सेंटीमीटर अगर साइड्स नमुक ट्रायंगल्स वर इन वर अगर वर बेस फोर सेंटीमीटर मत सैड इवे फाइव इवे सवन ट्रायंगल इन वर बेस फोर सेंटीमीटर और सैड सैड सवन सेंटीमीटर ई सैड फाइव सेंटीमीटर ट्रायंगल इन वर इन सें अलव इतना बेस फाइव सेंटीमीटर मत सैड फोर सेंटीमीटर इवे सवन सेंटीमीटर ई ट्रायंगल वर इन फाइव सेंटीमीटर बेस इवे ना फोर सेंटीमीटर वरचद अदल सवन सेंटीमीटर ई भाग सवन सेंटीमीटर इवे फोर सेंटीमीटर ट्रायंगल वर अब अड़ा इवे बेस सवन सेंटीमीटर इपत फाइव सेंटीमीटर इपत फोर सेंटीमीटर ट्रायंगल इन वर इन अड़ता बेस सवन सेंटीमीटर ई भाग फोर सेंटीमीटर ई भाग फाइव सेंटीमीटर ट्रायंगल वर अब मत अलव या मूं अलव तू ट्रायंगल मूं साइड्स नमुक एत्र ट्रायंगल्स इवे वर एत्रया सिक्स ट्रायंगल्स नमुक वर अल अब सिक्स ट्रायंगल्स नमुक वर अल्ले अगर आवो आ साइड्स ईक्वल सिक्स ट्रायंगल्स साइड्स ईक्वल ओके अगर आंगिस्ो आंगिस् अब नमुक पर सिक्स अभी रु ट्रायंगल फॉर एग्जांपल रु ट्रायंगल अगर साइड्स ईक्वल आने आ मूं साइड्स मत ट्रायंगल्स मूं साइड्स ईक्वल आने आंगिस् ईक्वल ओके अब मनस ट्रायंगल्स आ रु ट्रायंगल्स साइड्स ईक्वल आने आंगिस् ईक्वल इवे श्रद्धि If the sides of a triangle are equal to the sides of another triangle, then the angles of the triangles are also equal. And then, for the two triangles, le, that is, two triangles sides equal are angle, that is, our triangles the angles so equal are equal. Okay? This box is like you have read it, right? Any, look at this triangle. These two triangles, look. ये रु ट्रायंगल नमुक आंगि कंपिड़ा अब फाइव सेंटीमीटर सिक्स सेंटीमीटर थ्री सेंटीमीटर इतने फाइव सेंटीमीटर सिक्स सेंटीमीटर थ्री सेंटीमीटर ए मूं साइड्स ई ट्रायंगल मूं साइड्स ईक्वल आने नमुक आंगिस् कंपिड़ा नोक ओके नोकू इवे आंगि आंगि एने कंपिड़ा नोक ए आंगि आंगि ए कंपिड़ी आंगि एर ओपिटी सैड नोक ई सैड ए सिक्स सेंटीमीटर आ सिक्स सेंटीमीटर नेर ओपिट आंगि वर अब ई सिक्स सेंटीमीटर वर ट्रायंगल सिक्स सेंटीमीटर वर इवे अब इंटर ओपिटा ऐंगि इत आ अब आंगि एक्वल आंगि आर् अल अमुक सैड्स ओपिट आंगि एपोसीट इंटे आंगि ईक्वल ओके अगर नमुक ई एड़क
3 cm. 3 cm നേരെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ ഏതാണ് സി ല്ലേ ആംഗിൾ സി ആണ് അതേപോലെ ഇവിടെ നോക്കൂ 3 cm ന്റെ ഈ സൈഡിന്റെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ ഏതാണ് അതേപോലെ ഓപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ ആ ലൈനിനെ ടച്ച് ചെയ്യാത്ത ആംഗിൾ ഏതാണോ അതാണ് ഓപ്പോസിറ്റ് ഓക്കേ അപ്പോൾ ഇതിനെ ടച്ച് ചെയ്യാത്ത ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ എന്ന് പറയുന്നത് ക്യൂ ആണ് ല്ലേ അപ്പോൾ സി ക്ക് ഈക്വൽ ആയിട്ടുള്ള ആംഗിൾ ഏതാണ് ക്യൂ ല്ലേ ആംഗിൾ സി ഈക്വൽ ടു ആംഗിൾ ക്യൂ ല്ലേ അടുത്തതോ അടുത്ത നോക്കൂ ഈ ആംഗിൾ ബി ആണ് കണ്ടുപിടിക്കേണ്ടത് ല്ലേ അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഉള്ള സൈഡ് ഏതാ നോക്കുക 5 സെന്റിമീറ്റർ ല്ലേ അപ്പോൾ ആ 5 സെന്റിമീറ്റർ ഇതിൽ വരുന്ന എവിടെയാണ് ദാ ഇവിടെ ല്ലേ ഈ 5 സെന്റിമീറ്റർ നേരെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ ഏതാണ് ദാ ഇത് ആംഗിൾ പി ല്ലേ അപ്പോൾ ആംഗിൾ ബി ഈക്വൽ ടു ആംഗിൾ പി ല്ലേ അപ്പോൾ നമുക്ക് ഇവിടെ നോക്കൂ ആംഗിൾ എ എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ചത് ആംഗിൾ എ ന്റെ വാല്യൂ ആംഗിൾ ആർ ല്ലേ ആംഗിൾ സി ന്റെതോ ആംഗിൾ സി ന്റെ എന്താണ് ആംഗിൾ ക്യൂ ല്ലേ അങ്ങനെ ആംഗിൾ ബീൻ്റെതോ ആംഗിൾ ബീൻ്റെ നമ്മൾ കണ്ടുപിടിച്ച ഏതാണ് ആംഗിൾ പി ല്ലേ അപ്പോൾ നമുക്ക് സൈഡ്സിന് നേരെ ഓപ്പോസിറ്റ് ഉള്ളത് ആംഗിൾ നോക്കിയാൽ മതി ഓക്കെ ഏത് ആംഗിൾ ആണോ കണ്ടുപിടിക്കേണ്ടത് ആ ആംഗിളിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള സൈഡ് നോക്കുക എന്നിട്ട് അടുത്ത ആംഗിളിൽ ആ സൈഡിന്റെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ ആണ് നമ്മൾ കണ്ടത് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് സിമ്പിൾ ആണ് മാത്സ് എന്ന് പറയുന്നത് സിമ്പിൾ ആണ് അല്ലെ മാത്സ് ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി ശ്രദ്ധിച്ചാൽ പിന്നെ എന്താക്കാൻ നമുക്ക് അത് മൊത്തമായിട്ട് മനസ്സിലാവും ഏതോ മനസ്സ് വെച്ച് ശ്രദ്ധിച്ചാൽ ശരിയാവില്ല നമുക്ക് എന്താണ് പഠിക്കണമെന്നുള്ള അതിൽ നമുക്ക് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി അതിന്റെ ബാക്കിയുള്ള ഒന്നിന് എന്താണ് ഓരോ ചെയിൻ ആയിട്ട് അത് വരുന്നത് കാരണം ഒന്ന് മനസ്സിലാക്കി അടുത്ത് നമുക്ക് വേഗം മനസ്സിലാവും അപ്പൊ ഒന്ന് എന്താക്കുന്നു ജസ്റ്റ് അത് മനസ്സിലാക്കിയാല് വേഗം നമുക്ക് അടുത്തതും മനസ്സിലാവും നോക്കൂ ഇവിടെ ഇപ്പൊ പറഞ്ഞത് തന്നെ ഇപ്പൊ ഈ രണ്ട് ട്രയാങ്കിള് അല്ലേ ഈ രണ്ട് ട്രയാങ്കിള് അപ്പൊ ഇതിന്റെ ഈ ആംഗിൾ ആണ് നമുക്ക് കണ്ടുപിടിക്കുക അതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഈ ആംഗിൾ സൈഡ് ഏതാണ് ഈ 7 cm അല്ലേ ഈ 7 cm നേരെ ഓപ്പോസിറ്റ് ഉള്ള ഈ ആംഗിൾ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അപ്പൊ ഈ ട്രയാങ്കിളിൽ ഏതാണ് ഈ 7 cm എന്ന് പറയുന്നത് ഈ ലൈനാണ് ഇവിടെ 7 cm അതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് ഇതാണ് അപ്പൊ ഈ ആംഗിളും ഈ ആംഗിളും എന്തായിരിക്കും ഈക്വൽ ആയിരിക്കും അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി ഓക്കെ അതിന്റെ ആ സൈഡിന്റെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ സെയിം ആയിരിക്കും അതാണ് ഇവിടെ നോക്കൂ ഇഫ് ദ സൈഡ്സ് ഓഫ് എ ട്രയാങ്കിൾസ് ആർ ഈക്വൽ ടു ദ സൈഡ്സ് ഓഫ് അനദർ ട്രയാങ്കിൾ എന്താണ് ട്രയാങ്കിൾ ഇഫ് ദ സൈഡ്സ് ഓഫ് എ ട്രയാങ്കിൾ ആർ ഈക്വൽ ടു ദ സൈഡ്സ് ഓഫ് അനദർ ട്രയാങ്കിൾ അതായത് രണ്ട് ട്രയാങ്കിളിന്റെയും വേറെ ട്രയാങ്കിളിന്റെയും വേറെ ട്രയാങ്കിളിന്റെയും സൈഡ്സ് ഈക്വൽ ആണെങ്കിൽ ദെൻ ദ ആംഗിൾസ് ഓഫ് ഓപ്പോസിറ്റ് ടു ദ ഈക്വൽ സൈഡ്സ് ഓഫ് ദീസ് ട്രയാങ്കിൾസ് ആർ ഈക്വൽ അതായത് ആ സൈഡ്സിന്റെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ എന്തായിരിക്കും ഈക്വൽ ആയിരിക്കും അതാണ് ഞാനിവിടെ ഈ ഇത് പറഞ്ഞിരിക്കുന്നത് ഓക്കെ ഈ സൈഡ്സിന്റെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ ഈക്വൽ ആയിരിക്കും ഈ സൈഡ്സ് അതായത് 7 cm ആണ് ഇത് 7 cm ആണ് അല്ലെ ആ സൈഡ്സിന്റെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ ഈക്വൽ ആയിരിക്കും അപ്പൊ ഇതിന്റെ ഇതും ഈ ആംഗിളും ഈക്വൽ ആയിരിക്കും ഓക്കെ അടുത്ത എക്സാമ്പിൾ നോക്കൂ ഒരു ട്രയാങ്കിള് 5 cm 4 cm 6 cm അല്ലെ ഒരു ട്രയാങ്കിള് വരയ്ക്കുക അതേപോലെ തന്നെ അതിൽ തന്നെ 4 cm 5 cm ആയിട്ടുള്ള സെയിം ഡയഗണലായി വരുന്ന വേറൊരു ട്രയാങ്കിളും കൂടി വരയ്ക്കുക അപ്പൊ ഇവിടെ എന്താണ് എ സിയും ബി ഡിയും അല്ലേ അതായത് എ സിയും ബി ഡിയും ഈക്വൽ ആണ് അതുപോലെ ബി സിയും എ ഡിയും ഈക്വൽ ആണ് അല്ലേ ഏതാണ് ഈ ട്രയാങ്കിൾ എ ബി സിയിൽ എ സി ആൻഡ് ബി സി ആർ ഈക്വൽ ടു ദ സൈഡ്സ് ഓഫ് ബി ഡി ആൻഡ് എ ഡി അല്ലേ അതായത് എ സി ആൻഡ് ബി സി ഓഫ് ട്രയാങ്കിൾ എ ബി സി ഈ എ ബി സിയിലെ ട്രയാങ്കിളിൽ എ ബി സിയിൽ എ സിയും ബി സിയും ഈക്വൽ ആണ് ഏത് ബി ഡി ആൻഡ് എ ഡി ട്രയാങ്കിൾ എ ബി ഡിയിലെ ബി ഡി ആൻഡ് എ ഡി സൈഡ്സ് ഈക്വൽ ആയിരിക്കും അല്ലേ തേർഡ് സൈഡ് എന്താണ് എ ബി ഈ എ ബി രണ്ടിലും ഉണ്ട് അല്ലേ അപ്പോൾ ബോത്ത് ട്രയാങ്കിൾ ഈ ബോത്ത് ഈ രണ്ട് ട്രയാങ്കിൾസിനും ഈ എ ബി എന്ന് പറഞ്ഞ ഈ ലൈന് ഈക്വൽ ആണ് അല്ലേ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക ലെങ്ത് ഓഫ് ഓൾ 3 sides ഈക്വൽ ആയിരിക്കും അല്ലേ ദ ആംഗിൾസ് മസ്റ്റ് ബി ഈക്വൽ അപ്പൊ ആംഗിൾസും ഈക്വൽ ആയിരിക്കും ദാറ്റ് ഈസ് എന്താണ് ആംഗിൾ സി എ ബി ഈക്വൽ ടു എന്തായിരിക്കും ആംഗിൾ സി എ ബി ഇത് അല്ലേ ആംഗിൾ സി എ ബി എന്ന് പറയുന്നത് ഇതിന് ഈക്വൽ ഏതായിരിക്കും നമുക്ക് എന്താക്കാം ഇതിന് നേരെ ഓപ്പോസിറ്റ് ഈ 4 cm എടുത്ത് നോക്കാം അല്ലേ ഈ 4 cm ഇതിലെവിടെ വരുന്നത് ഇതാ ഇവിടെ അപ്പൊ ആ 4 cm നേരെ ഓപ്പോസിറ്റ് ഉള്ള ഇതെന്താണ് ഇതായിരിക്കും ഈ ആംഗിളിന് ഈക്വൽ ആയിട്ടുള്ള ഇത് അല്ലേ അതായത് ആംഗിൾ സി എ ബി ഈക്വൽ ടു ആംഗിൾ ഡി ബി എ അല്ലേ ഇനി അടുത്ത് നോക്കിയാം ആംഗിൾ സി ബി എ ആംഗിൾ സി ബി എ ഇതായത് നമുക്കിപ്പോൾ ഒന്ന് ഇത് കൊടുത്തുകൊണ്ട് നമുക്ക് ഇതിന് രണ്ട് ലൈനായിട്ട് കൊടുക്കാം ഓക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് കേട്ടോ അപ്പം ആംഗിൾ സി ബി എ
equal to अब सी बी एन पर ओपोसिट आंगि फाइव सेंटीमीटर अल अब फाइव सेंटीमीटर वरिद्ध ट्रायंगल अब इंटे ओपोसिट वरिदान ई लाइन अब रूम रूक इवेदान इतना ईक्वल अब ए सी बी एक्वल टू आंगि डी ए बी अल अब रूम ईक्वल अब इत न वरचे मारी पैरलोग्राफ मारी ओके नमुक इन नमुक प्राक्टी नोक नोकू इन ईच पेर ऑफ ट्रायंगल्स बिलो फाइंड ऑल पेयर्स ऑफ मैचिंग आंगल्स एंड राइट डाउन अल मैचिंग आंगल्स ऐसा पेयर्स ऑफ मैचिंग आंगल्स कंपिड़ा अल अब नाम पढ़च आंगल्स आंगि एम आंगि बी आंगि सी कंपिड़ान पर आंगल्स मैच आंगल्स ऐसा कंपिड़ाना पर अब नमक आंगि ए कंपिड़ा ई आंगि ए कंपिड़ा अगर ओपोसीट सैड्स नोकिया फाइव सेंटीमीटर अल अब ई चित्र ई ट्रायंगि फाइव सेंटीमीटर वरिदा इधाद अल अब फाइव सेंटीमीटर नर ओपोसीट आंगि आर् अब आंगि ए इज ईक्वल टू आंगि आर् अल ओके इन अड़ आंगि बी आम कंपिड़ा आंगि बी कंपिड़ा ऐ इन नाम अब इन नमुक रहा ओके अब आंगि बी कंपिड़ा अगर ओपोसीट सैड नोक एर ओपोसीट फोर सेंटीमीटर अब फोर सेंटीमीटर ई ट्रायंगि वरिदान दावे अल फोर सेंटीमीटर अब अगर ओपोसीट आंगि आंगि पी अल अब आंगि बी इज ईक्वल टू आंगि पी ओके अड़ नाम आंगि सी आंपिड़ा आंगि सी कंपिड़ा नमुक टू रेम वेट इन मूदा इन अल अब आंगि सी ईक्वल वरिदा नर ओपीट सिक्स सेंटीमीटर अल आ सिक्स सेंटीमीटर वर सैडा दाद आ सिक्स सेंटीमीटर अगर नर ओपीट आंगि ऐसा दाद अब अब आंगि सी ईक्वल टू आंगि क्यू अल इवे नोकू आंगि ए इज ईक्वल टू आंगि आर् आंगि बी इज ईक्वल टू आंगि पी आंगि सी ईक्वल टू आंगि क्यू इधर आंसर इन रु ट्रयांगि आंगिस् नामे कंपिड़ा नोक इन आंगिस् आंगि एन कंपिड़ा आंगि एल कंपिड़ा आंगि एम कंपिड़ा अलग ईक्वल नोक आदमी नमुक नि स्वयं श्रद्धि इतना पोस्ट नोकू या नोकू आंगि एल आदमी कंपिड़ा आंगि एलिटेर ओपीट सैड सेंटीमीटर अल अब ई ट्रयांगि टेन सेंटीमीटर वरिदान इतने आ टेन सेंटीमीटर नर ओपीट वै आंगि वै अब आंगि एल ईक्वल टू आंगि वै अल इन अड़ नाम कंपिड़ा आंगि एम कंपिड़ा आंगि एमिटे ओपीट आंगि एमिटेर ओपीट सैड फोर सेंटीमीटर अब ई ट्रयांगि फोर सेंटीमीटर ऐसा वरुद फोर सेंटीमीटर नर ओपीट आंगि जेड अल अब आंगि एम ईक्वल टू आंगि जेड ओके इन अड़ नाम कंपिड़ा आंगि एन ओके आंगि एन कंपिड़ा अगर नर ओपीट आंगि ऐसा सोरी आंगि नर ओपीट सैड सेंटीमीटर अल अल सेंटीमीटर ई ट्रयांगि नोक अर ओपीट आंगि ऐसा आंगि एक्स अल अब आंगि एन ईक्वल टू आंगि एक्स अल इन इवे नोकू आंगि एन ईक्वल टू आंगि एक्स आंगि एल ईक्वल टू आंगि वै आंगि एम ईक्वल टू आंगि जेड ओके नोकू इन प्राक्टीस रामा क्वस्टन इन द ट्रायंगल्स बिलो ए बी ईक्वल टू क्यू आर बी सी ईक्वल टू आर पी सी ईक्वल टू पी क्यू अगर तुम रू ट्रयांगि अल अल कंप्यूट आंगि सी वैल्यू ए कंपिड़ा ऑफ ट्रायंगल एबीसी ट्रायंगल एबीसी आंगि सी वैल्यू कंपिड़ा एंड ऑल आंगिस् ऑफ ट्रायंगल पी क्यू आर् अल ट्रायंगल पी क्यू आर एल आंगिस् कंपिड़ान पर ओके नमुक नोक इं आंगि सी आमुक कंपिड़ा अब नमुक आंगि सी एने कंपिड़ा नमें ट्रायंगल्स मूं ट्रायंगल्स मूं आंगिस् आ मूं आंगिस् सम ए पढ़ चो ए ओर्म
ആ മൂന്ന് ആംഗിൾസും കൂടി പ്ലസ് ചെയ്താൽ എന്താ നമുക്ക് കിട്ടുക 180 ഡിഗ്രി ല്ലേ ഓക്കേ 180 ഡിഗ്രി നമുക്ക് കിട്ടും ല്ലേ ആ മൂന്ന് ആംഗിൾസും നമുക്ക് പ്ലസ് ചെയ്താൽ 180 ഡിഗ്രി കിട്ടും ഓക്കേ ഇനി നോക്കൂ ടെക്സ്റ്റിൽ നോക്കൂ ओके इवडे 40 डिग्री इवडे 60 डिग्री अब इत मूं आंगिंग कूड़ी प्लस 180 डिग्री आने नाम पढ़े ट्रयांगिस् मूं आंगिस्स प्लस 180 डिग्री आने अब इत 40 प्लस 60 एत्र 40 प्लस 60 100 ले अब 100 ई आंगि सी कूड़ी कूटिया नमक 180 ले अब 180 माइनस 100 180 माइनस 100 एत्र 80 डिग्री ले अब इवे आंगि सी एत्र 80 डिग्री आईकूम ओके अब नमुक ए बी सी ई मूं आंगि नम कंपिड़ू इन नमुक कंपिड़ान पी क्यू आर् मूं वालू आंपिड़ा कंपिड़ा नमुक नोक इवे ना क्वस्टन तुम ए बी ईक्वल टू क्यू आर् अब ए बी वालू इतना सैड ई सैड यानिव वर वर कटो ए बी अवड़े और वर वर अब ए बी की ईक्वल क्यू आर् क्यू आर् अब इवे या वर वरचु अब ईक्वल ए बी क्यू आर ले इनक्वल अब नमुक नोक ई सैड ओपिटे आंगि सी आे अब नमुक 80 डिग्री आंपनी अब अगर आव सैड ओपिट सैड क्यू आर् अब अगर ओपिटा पी ले आंगि पी अब आंगि पी ईक्वल टू आंगि सी ईक्वल टू 80 डिग्री अब इवे 80 डिग्री ओके इन अड़ता नमुक पर बी सी ईक्वल टू आर् बी सी एवड़ा बी सी अब बी सी रू लाइन इवे को अब इन या रू लाइन कोटो अब बी सी ईक्वल टू आर् इवे आर् इवे आर् अब इन या रू लाइन ओके इन या रू लाइन को इवे बी सी इवे आर् बी सी ईक्वल टू आर् आो अब इन ओपिट आंगि ए आंगि ले अब 40 डिग्री आज अब इन ओपिट आंगि ऐसा आंगि क्यू ले अब आंगि एक्वल टू आंगि क्यू ईक्वल टू एत्र आंगि ए वाले 40 ले अब क्यू वालू 40 अब इवे आंगि क्यू वालू 40 डिग्री ओके अड़ते इन नाम पर सी एक्वल टू पी क्यू अब सी एवडे कौ इन नाम और लाइन को रू लाइन मनसाटो जस्ट या अब नाम मूं लाइन को अब सी एक्वल टू पी क्यू इतना इन या मूं लाइन को ईक्वल अब इंटे ओपिट आंगि ऐसा आंगि बी पर 60 डिग्री अब ई लाइन आम पर अब इन ओपिट आंगि ऐसा आंगि आर् अब आंगि आर् आंगि बी ले इनक्वल अब एत्र आंगि बी 60 डिग्री अब आंगि आर् 60 डिग्री ले अगर नाम नोकू आंगि पी ईक्वल टू आंगि सी ईक्वल टू 80 डिग्री आंगि क्यू ईक्वल टू आंगि एक्वल टू 40 डिग्री आंगि आर् ईक्वल टू आंगि बी ईक्वल टू 60 डिग्री अब नाम मत आंगि पी ईक्वल टू 80 डिग्री आंगि क्यू ईक्वल टू 40 डिग्री आंगि आर् ईक्वल टू 60 डिग्री നേരത്തെ നമ്മൾ കണ്ടുപിടിച്ചത് ആംഗിൾ സി ഈക്വൽ ടു 180 മൈനസ് 60 പ്ലസ് 40 ഈക്വൽ ടു 80 ല്ലേ അതാണ് ഈ പ്രാക്ടീസ് ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇൻ ദ ട്രയാംഗിൾസ് ബിലോ എ ബി ഈക്വൽ ടു ക്യു ആർ ബി സി ഈക്വൽ ടു പി ക്യു സി എ ഈക്വൽ ടു ആർ പി ഈ രണ്ട് ട്രയാംഗിൾസ് തന്നു കമ്പ്യൂട്ട് ദ റിമൈനിങ് ആംഗിൾസ് ഓഫ് ബോത്ത് ട്രയാംഗിൾ ഈ രണ്ട് ആംഗിൾ ട്രയാംഗിൾസിന്റെയും ആംഗിൾസ് കണ്ടുപിടിക്കണം ബാക്കിയുള്ള ആംഗിൾസ് കണ്ടുപിടിക്കണം ഇതിലൊരു ആംഗിൾ ആണ് തന്നിരിക്കുന്നത് അടുത്ത മത്തേൽ മറ്റേ ട്രയാംഗിൾ ഈ ആംഗിൾ ആണ് തന്നിരിക്കുന്നത് ഓക്കേ ഇനി നോക്കൂ ഇത് എങ്ങനെ കണ്ടുപിടിക്കാനുള്ളത് നമുക്ക് AB QR തന്നിട്ടുണ്ട് ല്ലേ അപ്പോൾ AB QR അപ്പോൾ AB എന്ന് പറഞ്ഞ സൈഡ് ഏതാണ് ദാ ഇത് ല്ലേ അപ്പോൾ AB എന്നുള്ളത് ഞാൻ ഒരു ലൈൻ വരയ്ക്കാം ട്ടോ ഇതിനെ അപ്പോൾ AB QR QR ന്റെ ഏതാണ് ദാ ഇത് ഓക്കേ ഈ രണ്ട് ലൈനും ആണ് ഈക്വൽ ല്ലേ അപ്പോൾ ഇതിനെ നേരെ ഓപ്പോസിറ്റ് ഉള്ള നമുക്ക് കണ്ടുപിടിച്ചിട്ടില്ല അപ്പോൾ നമുക്ക് അടുത്ത നോക്കാം बी सी ईक्वल टू पी क्यू बी सी बी सी ईक्वल टू बी सी या रू लाइन को पी क्यू एवडे इधर या रू लाइन को ओके रू लाइन अब पी सी ईक्वल टू बी सी ईक्वल टू पी क्यू बी सी ईक्वल टू पी क्यू ओके बी सी ओपिट आंगि ऐसा 60 डिग्री ले
അത് നമുക്കറിയാം അപ്പോൾ BC ക്ക് ഈക്വൽ ആയിട്ടുള്ള PQ അല്ലേ PQ ന്റെ നേരെ ഓപ്പോസിറ്റ് അപ്പോൾ എന്തായിരിക്കും ഇവിടെ BC ക്ക് ഓപ്പോസിറ്റ് 60 ആണെങ്കിൽ ഇതിനെ ഈക്വൽ ആയിട്ടുള്ളത് ഇവിടെ 60 ആയിരിക്കും അല്ലേ ഇവിടെ 60 ഡിഗ്രി ഓക്കേ ഇനി നമുക്ക് അടുത്ത ഏതാണ് BC = PQ അടുത്ത CA = RP CA = RP CA എവിടെയാണ് ദാ CA CA ക്ക് ആ മൂന്ന് ലൈൻ കൊടുത്തു ഇവിടെ RP RP എവിടെ ദാ ഇത് ഇതിന് മൂന്ന് ലൈൻ കൊടുത്തു അപ്പോൾ ഇവിടെയാണ് വാല്യൂ ഉള്ളത് അപ്പോൾ ഇതിന്റെ സൈഡിനെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ എത്ര 70 ഡിഗ്രി ആണ് അല്ലേ അപ്പോൾ 70 ഡിഗ്രി എന്ന് പറയുമ്പോൾ ഇതിന്റെ ഓപ്പോസിറ്റ് ഏതാണ് ദാ ഇതെന്നെ അല്ലേ അപ്പോൾ ഇത് എത്രയായിരിക്കും ഇത് ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഈ സൈഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആംഗിൾ 70 ഡിഗ്രി അതേപോലെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആംഗിൾ എന്ന് പറയുന്നത് ഇവിടെ 70 ഡിഗ്രി ഓക്കെ 70 ഡിഗ്രി ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇതാണ് ആംഗിൾ സി അല്ലേ ആംഗിൾ സിയും അതുപോലെ ആംഗിൾ പിയും അപ്പോൾ നമുക്ക് എന്താ അറിയാം ട്രയാംഗിൾസിന്റെ മൂന്ന് ആംഗിളും സമ്മ ചെയ്താൽ 180 ഡിഗ്രി ആണെന്ന് അറിയാം അല്ലേ അപ്പോൾ നമുക്ക് എന്താ ഇത് രണ്ടും പ്ലസ് ചെയ്തിട്ട് 180 എന്ന് മൈനസ് ചെയ്താൽ മതി അല്ലേ അപ്പോൾ 60 പ്ലസ് 70 എത്രയാ 130 അപ്പം 180 മൈനസ് 130 അപ്പോൾ ഇവിടെ എത്രയായിരിക്കും 50 അല്ലേ 50 ഡിഗ്രി ഓക്കെ ഇവിടെ 50 ഡിഗ്രി ആയിരിക്കും ഇനി അതേപോലെ 50 ഡിഗ്രി അല്ലേ അപ്പോൾ എ ബിക്ക് ഈക്വൽ ആയിട്ട് ക്യു ആർ ആണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ എ ബിക്ക് ഈക്വൽ ആയിട്ടുള്ള ഇത് സൈഡ് ഏതാണ് ക്യു ആർ ഇതിനെ നേരെ ഓപ്പോസിറ്റ് ഇതിനെ എത്രയായിരിക്കും ആംഗിൾ സി ഈക്വൽ ടു ആംഗിൾ പി ആണ് അപ്പോൾ ഇത് എന്തായിരിക്കും 50 ഡിഗ്രി ആയിരിക്കും അല്ലേ അപ്പോൾ നമുക്ക് എന്താ എല്ലാം കണ്ടുപിടിച്ചു നോക്കൂ ആംഗിൾ എ ഇസ് ഈക്വൽ ടു ആംഗിൾ ആർ ഈക്വൽ ടു 60 ഡിഗ്രി ആംഗിൾ ബി ഈക്വൽ ടു ആംഗിൾ ക്യു ഈക്വൽ ടു 70 ഡിഗ്രി ആംഗിൾ സി ഈക്വൽ ടു ആംഗിൾ പി ഈക്വൽ ടു 50 ഡിഗ്രി അപ്പോൾ ബാക്കിയുള്ള റിമൈനിങ് ട്രയാംഗിൾസ് ഒക്കെ നമ്മൾ എന്താക്കി ഈ രണ്ട് ട്രയാംഗിൾസിനെയും കണ്ടുപിടിച്ചു ഓക്കെ ഇനി ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കൂ ഇതാ ഒരു പാരലോഗ്രാം ആയിട്ടാണ് തന്നിരിക്കുന്നത് ഇവിടെ അല്ലേ അപ്പോൾ എന്താണിത് ഒരു സൈഡ് 8 സെൻറ്റിമീറ്റർ 6 സെൻറ്റിമീറ്റർ 8 സെൻറ്റിമീറ്റർ 6 സെൻറ്റിമീറ്റർ അല്ലേ അപ്പോൾ ആർ ദ ആംഗിൾസ് ഓഫ് ട്രയാംഗിൾസ് എ ബി സി ആൻഡ് ട്രയാംഗിൾ എ ബി ഡി ഈക്വൽ ഇൻ ദ ഫിഗർ അബോവ് അതായത് ട്രയാംഗിൾ എ ബി സിയും ട്രയാംഗിൾ എ ബി ഡിയും ഈക്വൽ ആണോ എന്നല്ലേ അതിൻ്റെ ആംഗിൾസ് ഒക്കെ ഈക്വൽ ആണോ എന്നല്ലേ എന്താണ് നിങ്ങളുടെ അഭിപ്രായം ആണ് അല്ലേ യെസ് വൈ എന്തുകൊണ്ടെന്നത് അപ്പോൾ എന്താണ് നമ്മൾ ഇതിൻ്റെ മുന്നേ ഞാനിവിടെ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തന്നുണ്ട് ഇതാ ഈ പേജിൻ്റെ നേരെ മുന്നേ പേജ് നമ്പർ ടെന്നിൽ ഇതാ ഇത് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നില്ലായിരുന്നു അതുപോലെ തന്നെയാണ് എന്താണ് ദ സൈഡ്സ് എ സി ആൻഡ് ബി സി ഓഫ് ട്രയാംഗിൾ എ ബി സി ആർ ഈക്വൽ ടു ദ സൈഡ്സ് എ ഡി ആൻഡ് ബി ഡി ഓഫ് ട്രയാംഗിൾ എ ബി ഡി ആൻഡ് ദ തേർഡ് സൈഡ് ഓഫ് ബോത്ത് ട്രയാംഗിൾ ഈസ് എ ബി സിൻസ് ദ ലെങ്ത് ഓഫ് ത്രീ സൈഡ്സ് ആർ ഈക്വൽ ദ ആംഗിൾസ് മസ്റ്റ് ഓൾസോ ബി ഈക്വൽ ദാറ്റ് ഈസ് ആംഗിൾ സി എ ബി ഈക്വൽ ആംഗിൾ ഡി എ ബി ആംഗിൾ സി ബി എ ഈക്വൽ ആംഗിൾ ഡി ബി എ ഓക്കെ ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് ഫിഫ്ത് ക്വസ്റ്റ്യൻ ഇൻ ദ ക്വാഡ്രിലാറ്ററൽ എ ബി സി ഡി ഷോൺ ബിലോ എന്താണ് ഒരു ക്വാഡ്രിലാറ്ററൽ ആണ് അല്ലേ എ ബി സി ഡി അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ് എ ബി ഈക്വൽ ടു എ ഡി ബി സി ഈക്വൽ ടു സി ഡി കമ്പ്യൂട്ട് ഓൾ ആംഗിൾസ് ഓഫ് ദി ക്വാഡ്രിലാറ്ററൽ ഓക്കെ അപ്പോൾ നമുക്ക് ഈ ആംഗിൾസ് മൊത്തം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് ബാക്കിയുള്ള എല്ലാ ഈ ക്വാഡ്രിലാറ്ററിലെ എല്ലാ ആംഗിൾസും കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ ഇവിടെ നോക്കിയേ എ ബി ഈക്വൽ ടു എ ഡി എന്ന് പറഞ്ഞു അല്ലേ അപ്പോൾ എ ബി ഏതാണ് ഇതാ ഇത് എ ബി എ ഡിയോ ഇതാ ഇത് അല്ലേ അത് നമ്മൾ ഒരു ലൈനായിട്ട് കൊടുക്കുക ഇത് രണ്ടുമാണ് ഈക്വൽ ഓക്കെ അപ്പോൾ നമുക്ക് എന്താ അറിയാം പിന്നെന്താ പറഞ്ഞിരിക്കുന്നത് ബി സി ഇസ് ഈക്വൽ ടു സി ഡി അതാണ് ബി സി ഈക്വൽ ടു സി ഡി അത് നമ്മൾ രണ്ട് ലൈനാക്കി കൊടുത്തു ഇത് രണ്ടുമാണ് ഈക്വൽ അതുപോലെ ഇതും ഇതുമാണ് ഈക്വൽ എന്ന് പറഞ്ഞത് അല്ലേ ഇനി നമുക്ക് ഈ ആംഗിൾസ് അതായത് ആംഗിൾ എ കാണണം ആംഗിൾ എ എന്ന് പറഞ്ഞാൽ ഈ ക്വാഡ്രിലാറ്ററൽ ആംഗിൾ എ എന്ന് പറഞ്ഞാൽ ഇത് മൊത്തമാണ് അല്ലേ ഇത് മൊത്തം കാണണം അതുപോലെ ആംഗിൾ ബി ഇത് കാണണം ആംഗിൾ സി ഇത് മൊത്തം കാണണം ആംഗിൾ ഡി ഇതും കാണണം അല്ലേ അപ്പോൾ ഈ ഒരു ചെറിയൊരു ഭാഗവും 30 ഡിഗ്രിയും അതുപോലെ ചെറിയ ഈ ഭാഗം 50 ഡിഗ്രിയാണ് തന്നത് അപ്പോൾ നമുക്ക് ഇതും കാണണം ഇത് കണ്ടാൽ നമ്മൾ ആംഗിൾ സി എന്ത് കണ്ടുപിടിക്കാൻ പറ്റും ഇത് രണ്ടും ആഡ് ചെയ്യണം അല്ലേ ഇത് ഈ ഭാഗം കണ്ടുപിടിച്ചാൽ ഇത് രണ്ടും കൂടി ആഡ് ചെയ്താലാണ് നമ്മൾ ക്വാഡ്രിലാറ്ററലിൻ്റെ ആംഗിൾ സി എന്നുള്ള വാല്യൂ കിട്ടുക നോക്കൂ ഇവിടെ തന്നിരിക്കുന്നത് എന്താണ് ഈ ഡി എ സി ആംഗിൾ ഡി എ സി 30 ഡിഗ്രി തന്നു നമ്മൾ ആംഗിൾ എ എന്ന് പറയാൻ പറ്റും ഇത്
ഇല്ല കാരണം ആംഗിൾ എ എന്ന് പറയാനാണ് ഇത് മൊത്തമാണ് ല്ലേ പക്ഷേ നമുക്ക് തന്നിരിക്കുന്ന ഈ ചെറിയൊരു പാർട്ട് ആണ് അതായത് ആംഗിൾ ഡി എ സി എന്നുള്ള ഈ പാർട്ട് ആണ് നമുക്ക് 30 ഡിഗ്രിയും തന്നിരിക്കുന്നത് ല്ലേ അപ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള സൈഡ് ഏതാണ് ഡി സി അപ്പോൾ ഡി സി ന് നേരെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ ആണ് 30 ഡിഗ്രി ല്ലേ അങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്താണ് ഈക്വൽ ആയിട്ടുള്ള വേറെ ഡി സി ക്ക് ഈക്വൽ ആയിട്ടുള്ള സൈഡ് ഏതാണ് ബി സി ല്ലേ ബി സി ആണ് ല്ലേ ബി സി ക്ക് നേരെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ ഏതാണ് ദാ ഇത് ല്ലേ ഈ ഭാഗമാണ് ഈ ഭാഗമാണ് അപ്പോൾ ഇത് എന്തായിരിക്കും 30 ഡിഗ്രി ആയിരിക്കും ല്ലേ ഇവിടെ നമുക്ക് എന്ത് പറയാ ഇവിടെ ഈ സൈഡിന്റെ ഓപ്പോസിറ്റ് 30 ഡിഗ്രി ആണ് അതുപോലെ തന്നെ ഇതിനെ ഈക്വൽ ആണ് ഈ സൈഡ് അപ്പോൾ ഇതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഈ ആംഗിൾ എന്തായിരിക്കും 30 ഡിഗ്രി ആയിരിക്കും ല്ലേ അങ്ങനെ ആവുമ്പോൾ ഈ ആംഗിൾ എ എന്ന് പറയുന്നത് എന്തായിരിക്കും ഈ 30 പ്ലസ് 30 60 ഡിഗ്രി ആയിരിക്കും അപ്പോൾ ഇത് മൊത്തം എത്രയാണ് 60 ഡിഗ്രി ല്ലേ ഇത് മൊത്തം അതായത് ആംഗിൾ എ ക്വാഡ്രിലാറ്ററൽ ആംഗിൾ എ 60 ഡിഗ്രി ആയിരിക്കും അപ്പോൾ നമുക്ക് എന്ത് കിട്ടി ഇവിടെ 60 ഡിഗ്രി കിട്ടി ഇനി നമുക്ക് അടുത്ത് എന്ത് പറയാം ഇവിടെ ഇപ്പോൾ 30 ആണ് ല്ലേ അപ്പോൾ ഇവിടെ 30 യും ഇവിടെ 50 ആണ് അപ്പോൾ ഇതൊരു ട്രയാംഗിൾ ആണ് ല്ലേ അപ്പോൾ രണ്ട് ആംഗിൾ കിട്ടിയാൽ മൂന്നാമത്തെ ആംഗിൾ കിട്ടാൻ ട്രയാംഗിളിലെ ഏത് ഭാഗമാണ് ചെയ്യുക അതായത് ഈ മൂന്ന് ആംഗിളും കൂടി പ്ലസ് ചെയ്താൽ ട്രയാംഗിളിലെ മൂന്ന് ആംഗിളും പ്ലസ് ചെയ്താൽ എന്ത് കിട്ടും 180 ഡിഗ്രി എന്ന് കിട്ടും അല്ലേ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇവിടെ 30 കിട്ടിയിട്ടുണ്ട് ഇവിടെ 50 കിട്ടിയിട്ടില്ലേ അപ്പോൾ 30 പ്ലസ് 50 എത്രയാണ് 80 അപ്പോൾ 180 ഇന്ന് ഈ 18 മൈനസ് ചെയ്താൽ മതി അല്ലേ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ആംഗിൾ എത്ര കിട്ടും 100 ഡിഗ്രി എന്ന് കിട്ടും അല്ലേ 180 മൈനസ് 80 ഈക്വൽ ടു 100 ഡിഗ്രി അപ്പോൾ ആംഗിൾ ബി എന്തായിരിക്കും 100 ഡിഗ്രി എന്ന് കിട്ടി അല്ലേ ഇനി നമുക്ക് അടുത്തത് എന്താ ചെയ്യേണ്ടത് ഇനി ഈ ഭാഗമാണ് നമുക്ക് കിട്ടേണ്ടത് അല്ലേ ഈ ഭാഗം കിട്ടാൻ നമുക്ക് എന്താ ചെയ്യുന്നത് നേരെ ഓപ്പോസിറ്റ് ഉള്ള ഈ സൈഡ് നോക്കുക അപ്പോൾ ഈ സൈഡ് നോക്കിയാൽ ഏതാണ് ദാ എഡി എഡിക്ക് ഈക്വൽ ആയിട്ടുള്ള സൈഡ് ഇതിലേതാണ് എഡിക്ക് ഈക്വൽ ആയിട്ട് എ ബി എന്ന് പറഞ്ഞിട്ടില്ലേ ഇത് അങ്ങനെ ആവുമ്പോൾ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ ഏതാണ് 50 ഡിഗ്രി അല്ലേ അപ്പോൾ 50 ഡിഗ്രി ആയിരിക്കും ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ആംഗിൾ അപ്പോൾ ഇവിടെ എന്തായിരിക്കും 50 ഡിഗ്രി ആയിരിക്കും അല്ലേ അപ്പോൾ ഇവിടെ 50 ഡിഗ്രി ഓക്കെ അപ്പോൾ ആംഗിൾ സി നമുക്ക് എന്ത് കിട്ടും അതായത് നമുക്കിപ്പോൾ ഈ 50 ഡിഗ്രി കിട്ടിയത് ഡി സി എ ആണ് അതായത് എ സി ഡി ആണ് 50 ഡിഗ്രി കിട്ടിയത് അല്ലേ അതുപോലെ ഇവിടെയോ എ സി ബി ആണ് ഇവിടെ 50 ഡിഗ്രി കിട്ടിയത് ആംഗിൾ സി എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടി പ്ലസ് ചെയ്തതാണ് അല്ലേ അപ്പോൾ എത്രയാണ് 50 പ്ലസ് 50 100 അല്ലേ അപ്പോൾ നമുക്ക് ആംഗിൾ സി എന്ത് കിട്ടി 100 ഡിഗ്രി എന്ന് കിട്ടി ഓക്കെ ഇനി നമുക്ക് ആംഗിൾ ഡി ആണ് കാണേണ്ടത് അല്ലേ ആംഗിൾ ഡി എങ്ങനെ കാണും നമുക്ക് ആംഗിൾ ഡീൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഏതാണ് ഈ ലൈൻ അല്ലേ അപ്പോൾ ഈ ലൈൻ ഈക്വൽ തന്നെയാണ് അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള എത്ര ഇത് 100 അപ്പോൾ ഇതും ഈ ആംഗിളും ഈക്വൽ ആയിരിക്കും അല്ലേ അപ്പോൾ ഇവിടെ 100 ആണ് അങ്ങനെ ആകുമ്പോൾ ആംഗിൾ ഡി എന്തായിരിക്കും 100 ഡിഗ്രി ഓക്കെ അപ്പോൾ നമുക്ക് ആംഗിൾ എ എന്ത് കിട്ടി 60 ഡിഗ്രി ആംഗിൾ ബി 100 ഡിഗ്രി ആംഗിൾ സി 100 ഡിഗ്രി ആംഗിൾ ഡി 100 ഡിഗ്രി അല്ലേ ഇത് നോക്കൂ ആംഗിൾ എ ഈസ് ഈക്വൽ ടു 60 ഡിഗ്രി ആംഗിൾ ബി 100 ഡിഗ്രി ആംഗിൾ സി 50 പ്ലസ് 50 100 ഡിഗ്രി ആംഗിൾ ഡി 100 ഡിഗ്രി ഇതാണ് ഇതിൻ്റെ ആൻസർ ഓക്കെ ഓക്കെ അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് അടുത്ത പാർട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വിടും അപ്പോൾ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ബെല്ലൈക്കൺ അടിക്കുക ഓക്കെ അപ്പോൾ നമുക്ക് അടുത്ത പാർട്ടുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം ഓക്കെ ബൈ